ഡിയർ ചിൽഡ്രൻ, ഇന്ന് നമ്മൾ ചില ആനിമൽസിൻ്റെ പ്രത്യേകത ആണ് പറയുന്നത്. അതായത് ചില ആനിമൽസ് നമുക്ക് വളരെ വിചിത്രമായി തോന്നുന്ന ചില കാര്യങ്ങൾ അവയിലുണ്ട്. നമുക്ക് പെട്ടെന്ന് കേട്ടാൽ അയ്യോ അങ്ങനെയാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള കുറച്ച് ഫാക്ട്സ് അതിനെക്കുറിച്ചാണ് ഇന്ന് നോക്കുന്നത്. ഇതേത് ബേർഡാണെന്ന് മനസ്സിലായോ? ദിസ് ഈസ് ഹമ്മിങ് ബേർഡ്. ഹമ്മിങ് ബേർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയുമ്പോൾ, ദിസ് ബേർഡ് ക്യാൻ ഫ്ലൈ ബാക്ക്വേർഡ്. പുറകോട്ട് പറക്കാൻ കഴിയുന്ന ഒരു ബേർഡാണ് ദിസ് ഹമ്മിങ് ബേർഡ്. നമുക്ക് അത്ഭുതം തോന്നുന്നല്ലേ, ഹമ്മിങ് ബേർഡ് പുറകോട്ട് പറക്കാൻ കഴിയും. ഓക്കെ, ദ ഹമ്മിങ് ബേർഡ് ക്യാൻ ഫ്ലൈ ബാക്ക്വേർഡ്. ദിസ് ഈസ് ബാറ്റ്. വവ്വാലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ദ ഒൺലി മാമൽ ദാറ്റ് ക്യാൻ ഫ്ലൈ. ഫ്ലൈ ചെയ്യാൻ കഴിയുന്ന മാമൽ. മാമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ജീവികൾക്കാണ് മാമൽസ് എന്ന് പറയുന്നത്. സാധാരണ ബേർഡ്സ് എല്ലാം മുട്ടയിടുകയാണ്, നമുക്കറിയാം, കുഞ്ഞുങ്ങളെ പ്രസവിക്കാറില്ല. ബട്ട് ദിസ് ബാറ്റ് വവ്വാൽ എങ്ങനെയാണ്? ഇറ്റ് ക്യാൻ ഫ്ലൈ, ഓൾസോ ഇറ്റ് ക്യാൻ ഗിവ് ബേർത്ത് ടു യങ് വൺസ്. അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും കഴിയുന്ന ഒരു ബേർഡാണ് ബാറ്റ്. നെക്സ്റ്റ്, ദിസ് ഈസ് അലിഗേറ്റർ. നമ്മൾ ക്രോക്കോഡൈലിനെ പോലെ ഇരിക്കും, അതിൻ്റെ മൗത്തിനുള്ള വ്യത്യാസം കൊണ്ടാണ് അലിഗേറ്ററും ക്രോക്കോഡൈലും വ്യത്യാസപ്പെടുന്നത്. ഈ അലിഗേറ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയുമോ? ഇറ്റ് ക്യാൻ സർവൈവ് ഫോർ 2 to 3 years വിത്തൗട്ട് ഫുഡ്. ഫുഡില്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും ഇതിന്? ഒരു 2 to 3 വർഷം ഇതിന് ഫുഡില്ലാതെ തന്നെ ജീവിക്കാൻ പറ്റും അല്ലേ? അത് നല്ല അത്ഭുതമാണ്. ദിസ് ഈസ് ഫാമിലിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓന്തിനെ കുറിച്ച് കേട്ടില്ലേ, ഓന്തിൻ്റെ നിറം മാറുമെന്ന് നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഇതിൻ്റെ നിറം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ദഗ്ര ഒരു പച്ച ഇലയിലായിരിക്കുന്നതെങ്കിൽ ഇതിൻ്റെ പച്ച കളറായിരിക്കും. ഒരു ബ്രൗൺ ലീഫ് ഇലയിരിക്കുന്നതിൽ ഇതിൻ്റെ കളർ ബ്രൗൺ ആയിട്ട് മാറും. അപ്പോൾ അതിന് ഇഷ്ടമുള്ള കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ദിസ് ഈസ് റൈനോ. റൈനോസറസ്. റൈനോസറയുടെ പ്രത്യേകത ഇതിൻ്റെ ഈ കൊമ്പ് കണ്ടില്ലേ, ഹെയർ, നമ്മുടെ മുടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അല്ലേ രോമങ്ങൾ ഉണ്ടാകുന്ന സെൽസ്, അതേ സാധനം വെച്ചാണ് ഇതിൻ്റെ ഈ ഹോൺ അല്ലെങ്കിൽ കൊമ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഈസ് ഡോഗ്. ഡോഗിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആളാണ് ഡോഗ് അല്ലേ. ഇതിൻ്റെ നോസ് പ്രിൻറ്റ്, നോസിൻ്റെ പ്രിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് പോലെ. നമ്മുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എൻ്റെ ഫിംഗർ പ്രിൻ്റ് ആയിരിക്കില്ല നിങ്ങളുടേത്, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ ഫിംഗർ പ്രിൻ്റ് എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം വിരൽ അടയാളം വെച്ച് നമുക്ക് ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, മനസ്സിലായി? വിരൽ അടയാളം വെച്ച്. അപ്പോൾ അതുകൊണ്ട് ഈ വിരലടയാളം എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ളതാണ്, ഒരാളുടെ വിരലടയാളം വേറൊരാൾക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെയാണ് ഡോഗ്സിന് നോസ് പ്രിൻറ്റ്. ഒരു ഡോഗിന് നോസ് പ്രിൻറ്റ് ഒരിക്കലും മറ്റൊരു ഡോഗിന് മാച്ച് ആവില്ല. നെക്സ്റ്റ് ഈസ് ബട്ടർഫ്ലൈ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇറ്റ് ക്യാൻ ടേസ്റ്റ് വിത്ത് ഇറ്റ്സ് ഫീറ്റ്. ഫീറ്റ് കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്. പൂക്കളിലൊക്കെ പോയി ഇരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇത് ഇതിൻ്റെ ഫീറ്റ് വെച്ചാണ് അത് ടേസ്റ്റ് ചെയ്യുന്നത്. ദിസ് ഈസ് കാങ്ക്രോ. കാങ്ക്രോൻ്റെ പ്രത്യേകത എന്നാണ്? ഇറ്റ് കീപ്പ് എ പൗച്ച് ഇൻ ഇറ്റ് സ്റ്റോമക്ക് അല്ലേ. എൻ്റെ വയറിനോട് ചേർന്നൊരു പൗച്ചുണ്ട്. എന്തിനാ പൗച്ച്? ടു ക്യാരി ഇറ്റ്സ് യങ് വൺസ് ഓർ ബേബി കാങ്ക്രോ. ബേബി കാങ്ക്രോവിനെ ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി അതിനൊരു പൗച്ചുണ്ട്. ദെൻ ദിസ് ഈസ് ജിറാഫ്. ജിറാഫിൻ്റെ പ്രത്യേകത എന്താണെന്നോ? ഇറ്റ് ഹാസ് ഓൺലി 7 bones ഇൻ ഇറ്റ്സ് ലോങ് നെക്ക്. എന്ത് വലിയ കഴുത്താണെന്ന്! ഈ കഴുത്തിൽ വെറും 7 bones മാത്രമേ ഉള്ളൂ. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ. ഓക്കെ, ഇതാരാണ്? യെസ്, ടൈഗർ. ടൈഗറിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കുമ്പോൾ എല്ലാ ടൈഗേഴ്സും ഇതേ കളറല്ലേ, ബ്ലാക്കും ബ്രൗണും സ്റ്റൈപ്പും. പക്ഷേ ഒരു ടൈഗറിന് ഒരു സെറ്റ് ഓഫ് സ്ട്രൈപ്സ് മാത്രമേ ഉണ്ടാവൂ.
വേറൊരു ഡ്രൈ. അപ്പം നമ്മുടെ മുഖം പോലെയല്ലല്ലോ അടുത്തിരിക്കുന്ന ആളുടെ മുഖം, വ്യത്യാസമല്ലേ? എന്ന് പറഞ്ഞ പോലെ ടൈഗറിൻ്റെ സ്ട്രൈപ്സിന്, വരകൾക്ക് ഒരു ടൈഗറിൻ്റെ വര മറ്റൊരു ടൈഗറിന് കാണത്തില്ല, വ്യത്യാസമുള്ള പാറ്റേൺസ് ആയിരിക്കും ഉള്ളത്. ആൻഡ് നെക്സ്റ്റ്, ദിസ് ഈസ് സ്നെയിൽ. സ്നെയിലിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? സ്നെയിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഏകദേശം 3 വർഷം വരെ കിടന്നുറങ്ങാൻ പറ്റും. 3 വർഷത്തോളം കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു ജീവിയാണ് സ്നെയിൽ. അതുപോലെ നമ്മുടെ എലിഫൻറ്റിനും ഉണ്ട് ഒരു പ്രത്യേകത. എന്താണെന്ന് പറയാമോ എലിഫൻറ്റിൻ്റെ പ്രത്യേകത? എലിഫൻ്റ് ഏകദേശം 12 to 18 hours ആഹാരം കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്. നല്ല ഫാക്ട്സ് ആയിരുന്നോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? താങ്ക് യു.